ഞാൻ നവ്യ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായിട്ടാണ്, ചെന ചാറ്റ്. ചെന ചാറ്റിന് നമുക്ക് വെള്ളക്കടലയാണ് ആവശ്യം, പിന്നെ തൈര്, ഉള്ളി, പിന്നെ തക്കാളി, ഇതൊക്കെയാണ് ആവശ്യം ചെന ചാറ്റിന് വേണ്ടിയിട്ട്. 4 മണി പലഹാരം പോലെയൊക്കെ കഴിക്കാവുന്നതാണ്, കൊച്ചുങ്ങൾക്കൊക്കെ ഭയങ്കരം ഇഷ്ടമാവും. അത് മാത്രമല്ല, ഇത് നല്ല ഹെൽത്തി ആണ്, കാരണം തൈരും ചെനയ്ക്കും ഒക്കെ നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടല്ലോ. കൊച്ചുങ്ങൾക്കൊന്നും ശരിക്കും പറഞ്ഞാൽ കടലയൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർ ചുമ്മാ കഴിക്കില്ല. പക്ഷേ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് ചാറ്റ് മസാലയൊക്കെ ഇട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് കൊച്ചുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാവും. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെന ചാറ്റ് ഉണ്ടാക്കാണ്. ആദ്യം നമ്മൾ തക്കാളി വേണം, പിന്നെ ഉള്ളി, മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, ചെന ചാറ്റ് മസാലയും, പിന്നെ ചെന വേവിച്ചത്, വെള്ളച്ചെനയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്, വെള്ളക്കടല, പിന്നെ തൈര്, ഉരുളക്കിഴങ്ങ്, പുളിയും ശർക്കരയും കൂടെ കാച്ചിയെടുത്തതാണിത്, പിന്നെ ഉപ്പും. അപ്പോൾ ആദ്യം നമ്മൾ കടല വേവിച്ചതിടണം, പിന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചത്, എല്ലാം വേവിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ് കേട്ടോ. പിന്നെ അതിൽ തക്കാളി ഇടണം, അത് കഴിഞ്ഞിട്ട് ഉള്ളി, പിന്നെ ചാറ്റ് മസാലയും. ചാറ്റ് മസാല ഇടുമ്പോൾ അതിന് നല്ല ഫ്ലേവർ വരും. ഞാനിവിടെ ആംചൂറിൻ്റെ മാംഗോ പൗഡറും കൂടി യൂസ് ചെയ്തിട്ടുണ്ട്. മാംഗോയുടെ പൊടി ഇതിൽ നല്ല ടേസ്റ്റാണ് അതിന്. പിന്നെ പുളിയും ശർക്കരയും കൂടെ കാച്ചിയതാണിത്. പിന്നെ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം ആവശ്യത്തിന്. അത് കഴിഞ്ഞിട്ട് നല്ല കട്ട തണുത്ത തൈരുണ്ടല്ലോ, അതിങ്ങനെ ഒഴിക്കണം. ഒരു സ്പൂണ് പഞ്ചസാരയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ചെന്നാച്ചാറിന് ഇച്ചിരി ഒരു സ്വീറ്റ്നെസ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ടത്. പിന്നെ ഇത് പപ്പട്, ഞാനിത് വാങ്ങിക്കുക ചെയ്തത് റെഡിമെയ്ഡായിട്ട്. ഇത് ഇഡ്ഡലിയിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ പപ്പടും കൂടെ ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ഒരു ക്രിസ്പിനെസ് വരും നമ്മൾക്ക്. ഇതും വീട്ടിലുണ്ടാക്കാവുന്നേ ഉള്ളൂ, കടലമാവൊക്കെ വെച്ചിട്ട് പൂരി പോലെ ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കണം നന്നായിട്ട് ഒരു ബൗളിൽ. തൈര് ഇച്ചിരി കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം നന്നായിട്ട് കമ്പൈൻ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഇച്ചിരി മല്ലിയിലയും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് തന്നെ ഞാൻ ഇച്ചിരി ഡെക്കറേഷന് വേണ്ടിയിട്ട് മിക്സ്ചറാണ് എടുത്തിരിക്കുന്നത്. സേവ് ഉണ്ടെങ്കിൽ സേവ് ഇടാവുന്നതാണ്. സേവ് എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മിക്സ്ചർ ഇട്ടത്. സോ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ചെന ചാറ്റ് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായത്, ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ കഴിച്ചു നോക്കിയിട്ട് ഞാൻ തന്നെ കൊള്ളാമെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഇത്.